ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനമായ മധ്യ തിരുവിതാംകൂറിലെ അതിപുരാതനമായ ഓതറ പുതുക്കളങ്ങര ദേവീ ക്ഷേത്രം. ലോകപ്രസിദ്ധമായ ഓതറ പുതുക്കളങ്ങര ദേവീക്ഷേത്രത്തിൽ പടയണി എല്ലാ വർഷവും കുംഭമാസത്തിലെ തിരുവാതിര നാളിൽ ആരംഭിച്ച് മീനമാസത്തിലെ തിരുവാതിര നാളിൽ അവസാനിക്കുകയും ചെയ്യും. വർഷം തോറും വ്രതശുദ്ധിയോടെ നടത്തിവരാറുള്ള ഒരു അനുഷ്ഠാനമാണ് പടയണി. പടയണിയിൽ കോലമെഴുത്ത്, കോലം തുള്ളൽ, കോലപ്പാട്ട്, തപ്പുമേളം എന്നിവ അടങ്ങിയത് ആകുന്നു. വ്രതശുദ്ധിയോടെ ദേവിയെ ഭജിക്കുന്ന ഭക്തർ 12 ദിവസം പൂർത്തിയാകുമ്പോൾ ദൈവിക ശക്തിയാൽ ഉറഞ്ഞു തുള്ളി സ്വയം പിഴുതുകൊണ്ടുവരുന്ന കവുങ്ങ് ഓതറക്കാരും ഭക്തജനങ്ങളും ചേർന്ന് ആഘോഷകരമായി ക്ഷേത്രത്തിൽ എത്തിക്കുകയും ക്ഷേത്രത്തിന് വലം വയ്ക്കുകയും തുടർന്ന് ക്ഷേത്രത്തിൻ്റെ നടുവിലുള്ള ആലുമരത്തിൽ ചാരിവയ്ക്കുകയും ചെയ്യുന്നു. പിന്നീട് ഈ കവുങ്ങ് ഉത്സവ കൊടിമരമായി ഉപയോഗിച്ച് വരുന്നു. ആദ്യത്തെ 18 ദിവസം ശ്രീകോവിലിൽ നിന്നും പൂജാരി കത്തിച്ചു കൊടുക്കുന്ന ചൂട്ട് ഊരാണ മക്കാരൻ ഏറ്റുവാങ്ങി കുരവയും ആർപ്പുവിളികളാലും ക്ഷേത്രത്തെ വലം വെച്ച് മീനത്തെ മൂലയ്ക്ക് വയ്ക്കുന്നു. ഉണങ്ങിയ ഓല മടലുകൾ ചുരുട്ടിക്കെട്ടിയെടുത്തതിൻ്റെ തുഞ്ചാണിയാണ് ചൂട്ട് എന്ന് വിളിക്കുന്നത്. പടയണി നിറങ്ങളുടെ ഉത്സവം എന്നും പറയപ്പെടുന്നു. പ്രകൃതിയിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും കയ്യെത്തിയെടുത്ത പച്ചിലച്ചാറ്, ചെഞ്ചാറ്, മഞ്ഞൾ, കരിക്കട്ടകൾ, വിവിധ വർണ്ണങ്ങളിലുള്ള ചുണ്ണാമ്പ് കല്ലുകൾ എന്നിവ ചാലിച്ചെടുത്ത ചായക്കൂട്ടുകളാൽ കമുകിൻ പാളികളിൽ വരച്ചുണ്ടാക്കുന്ന വൈവിധ്യമാർന്ന കോലങ്ങളാണ് പടയണിക്ക് ഉപയോഗിക്കുന്നത്. പടയണിക്ക് പല തരത്തിലുള്ള കോലങ്ങളാണ് കെട്ടിത്തുള്ളുന്നത്. കമുകിൻ പാള കലാഭംഗിയോടെ മുറിച്ചും ഉചിതമായ ആകൃതിയിലും ചെത്തിയെടുത്ത് പച്ച ഇറുക്കിൽ കൊണ്ട് കൂട്ടിയോജിപ്പിച്ചും മനോഹരമായി മുറിച്ചെടുത്ത കുരുത്തോലയും വർണ്ണങ്ങൾ കൊണ്ട് അലങ്കരിച്ചുമാണ് കോലങ്ങൾ തയ്യാറാക്കുന്നത്. പ്രാദേശികമായി പല സ്ഥലങ്ങളിലും പടയണി നടക്കുന്നുണ്ട്. അതിൽ ആചാരാനുഷ്ഠാനങ്ങൾ വ്യത്യസ്തമായ രീതിയിലാണ്. എങ്കിലും പടയണി സമയത്ത്, പടയണി നടക്കുന്ന കാലത്ത് കൂടുതലും കാലം കോലം തുള്ളി ഒഴിയുന്ന കളം ഓതറ പുതുക്കളങ്ങര ദേവീ ക്ഷേത്ര സന്നിധി. പ്രാചീനകാലത്തെ ഗണക സമുദായത്തിലെ ഒരു വിഭാഗമായിരുന്ന തീണ്ടക്കണിയാന്മാർ ആചരിച്ച സമാനമായ ഒരു നൃത്തരൂപത്തിൽ നിന്നാണ് പടയണി ഉത്ഭവിച്ചതെന്ന് പറയപ്പെടുന്നു. ഓതറ പുതുക്കളങ്ങര ദേവീക്ഷേത്രത്തിലെ ഈ പടയണി ഇപ്പോൾ ലോകപ്രശസ്തമാണ്.
ഋതുക്കൾ അങ്ങനെ വാഴും അതിലേതൽപാദവത്മം പരിജണിത ഞാൻ പാണി കൂടി തൊഴുന്നേ.